സ്നേഹമുള്ളവരെ, ട്രൂ ഫേസ് ചാനലിൻ്റെ 19-ാമത് എപ്പിസോഡിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നാം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവാനുഭവം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. യേശു ശിഷ്യന്മാരെ വിളിച്ചത് കൂടുതൽ ദൈവാനുഭവത്തിലേക്ക് വേണ്ടിയാണ്. യേശുവിനെ അനുഭവിച്ചറിയുവാനുള്ള ഒരു വിളിയായിരുന്നു അത്. യേശുവിൻ്റെ തനിമ കാണിച്ചു കൊടുക്കുവാനും ആ തനിമയെ മനസ്സിലാക്കുവാനുമുള്ള ഒരു വലിയ വിളിയായിരുന്നു ശിഷ്യത്വത്തിലേക്കുള്ള വിളി. അതുകൊണ്ടാണ് തനിക്കിഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്ത് തന്നോട് കൂടെ ആയിരിക്കാൻ വേണ്ടി യേശു അവരെ പേര് ചൊല്ലി വിളിച്ച് ശിഷ്യത്വത്തിലേക്ക് ഉയർത്തിയത്. യേശു പ്രാർത്ഥനയുടെ ഒരു വലിയ വ്യക്തിത്വമായിരുന്നു. ആ ദൈവാനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടി പത്രോസിനെയും യാക്കോബിനെയും യോഹനാനെയും കൂട്ടിക്കൊണ്ട് ഉയർന്ന മലയിലേക്ക് പോകുന്നത് മത്തായി 17-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവാനുഭവം പങ്കുവെച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ തനിമ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ഒറിജിനാലിറ്റി മനസ്സിലാക്കുക, യേശുവിൻ്റെ തനിമയും ഒറിജിനാലിറ്റിയും മനസ്സിലാക്കുവാനുള്ള ഒരു അനുഭവം ഉണ്ടാവുക, ഇത് നമ്മുടെയും ഒരാവശ്യമാണ്. ഒരു മനുഷ്യൻ്റെ, ഒരു ക്രിസ്ത്യാനിയുടെ ആവശ്യകതയാണ് ദൈവത്തിൻ്റെ തനിമ മനസ്സിലാക്കുക എന്നുള്ളത്. ഉയർന്ന മലയിലേക്ക് കുട്ടികൊണ്ടുപോയി ശിഷ്യന്മാർ അവിടെ അത്ഭുത കാഴ്ചകൾ കാണുന്നുണ്ട്. വർണ്ണാഭമായ തിളക്കങ്ങൾ, പ്രകാശമാനമായ തലങ്ങൾ, സൂര്യനെ പോലെ മിന്നുന്ന മുഖം. അവിടെ മോശയും ഏലിയായും യേശുവിനോട് സംസാരിക്കുന്നതായിട്ട് അവർ കാണുന്നുണ്ട്. ആരാണ് മോശ? ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കനാൻ നാട്ടിലേക്ക് നയിക്കുവാനായിട്ട് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, മുന്നിൽ നിന്ന് നയിക്കേണ്ടവൻ. ശക്തനും നല്ല ഒരു സാരഥ്യമായിരുന്നു മോശ. ദൈവത്തിൻ്റെ ശക്തിയും പ്രാഭവും മനസ്സിലാക്കി അത് മനുഷ്യർക്ക് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു നേതാവായിരുന്നു. ഏലിയ ആരായിരുന്നു? ഏലിയ ശക്തനായ പ്രവാചകനായിരുന്നു, ദൈവതീക്ഷ്ണതയാൽ എരിഞ്ഞ ഒരു പ്രവാചകൻ, ദൈവത്തിന് വേണ്ടി ജ്വലിച്ച പ്രവാചകൻ. ആ ദൈവാനുഭവം ഭൂമിയിലെ മനുഷ്യരെ അറിയിച്ചു കൊടുത്ത ശക്തനായ പ്രവാചകൻ. പ്രവാചകന്മാരുടെയും നിയമത്തിൻ്റെയും ഒക്കെ പൂർത്തീകരണമാണ് യേശുനാഥൻ. രണ്ടാം മോശയാണ്, രണ്ടാം ഏലിയയാണ് യേശുനാഥൻ. ഇവരുടെ ഒരു സംഗമം ഈ ഉയർന്ന മലയിൽ നാം അനുഭവിച്ചറിയുകയാണ്. ശിഷ്യന്മാരെ പോലെ തന്നെ നമുക്കും ദൈവാനുഭവം ഉണ്ടാകണം. അവിടെ ഒരു വലിയ മേഘം വന്ന് അവരെ മൂടുന്നത് കാണുന്നുണ്ട്. അവരൊരു വെളിപ്പെടുത്തൽ കാണുന്നുണ്ട്, ദൈവാനുഭവത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് കേൾക്കുക എന്നുള്ള സ്വരം അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ഇത് ദൈവാനുഭവത്തിൻ്റെ ഒരു സ്വരമാണ്, പുത്രനെ വെളിപ്പെടുത്തുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്വരം. ശിഷ്യന്മാർക്കൊന്നും മനസ്സിലാകുന്നില്ല, അവർ ഭയബഹുലരാവുകയാണ്, അവർ കമിഴ്ന്നു വീഴുന്നു. പക്ഷേ യേശു അവിടെ നിന്ന് അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവരെ സ്പർശിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ച് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട, എഴുന്നേൽക്കുവിൻ. ദൈവത്തിൻ്റെ തനിമ മനസ്സിലാക്കുമ്പോൾ നാമും പലപ്പോഴും ഭയബഹുലരാകും, അസ്വസ്ഥരാകും. കാരണം നമുക്കറിഞ്ഞുകൂടാ ദൈവം എങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ തനിമ മുഴുവൻ മനസ്സിലാക്കാനുള്ള യോഗ്യത മനുഷ്യർക്കില്ല. അത് ദൈവം മനസ്സാകുമ്പോൾ മാത്രമാണ് പൂർണ്ണമായും ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എന്നാലും കരുണയോടെ, സ്നേഹത്തോടെ ഇറങ്ങി വന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ സ്പർശിച്ചുകൊണ്ട് പറയും, ഭയപ്പെടേണ്ട, എഴുന്നേൽക്കുവിൻ, ഇത് ഞാനാണ്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്.
അവന്റെ സ്വരം ശ്രവിക്കുവിൻ എന്ന് പറഞ്ഞ വെളിപ്പെടുത്തൽ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. അവൻ എൻ്റെ പ്രിയപുത്രനാണ് എന്ന് പറഞ്ഞ സ്വരം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനുള്ള പുത്രനായ ദൈവത്തെ വെളിപ്പെടുത്തുന്ന വലിയ സംഭവം. ആശ്വാസം നൽകുന്ന ദൈവത്തെ രുചിച്ചറിയുക, ധൈര്യം നൽകുന്ന ദൈവത്തെ രുചിച്ചറിയുക, ഭയത്തെ നീക്കിക്കളഞ്ഞ് ആത്മവിശ്വാസത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും വലിയ ഒരു യാത്രയായിരിക്കണം ഒരു ക്രിസ്ത്യാനിയുടെ യാത്ര എന്ന് പറയുന്നത്. നമുക്കും ദൈവാനുഭവമുള്ളവരാകാം. ഇവിടെ മൂന്ന് കൂടാരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കാം, മോശയ്ക്ക്, ഏലിയാക്ക്, ഒന്ന് നിനക്ക് എന്ന് പറയുന്ന പത്രോസിൻ്റെ തിരുവചനം നമുക്ക് ഓർക്കാം. അത്രയും സന്തോഷവാനായി, ദൈവാനുഭവം കൊണ്ട് നിറഞ്ഞു പറയുന്ന ഒരു ഏറ്റുപറച്ചിലായിരുന്നു മൂന്ന് കൂടാരങ്ങൾ എന്നുള്ളത്. ഇന്ന് നമ്മളൊക്കെ കൂടാരങ്ങൾ നിർമ്മിക്കുവാനും സന്തോഷിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ദൈവം നിശ്ചയിക്കുന്ന കൂടാരങ്ങൾ, ദൈവാനുഭവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ അനുഭവിക്കുന്ന കൂടാരങ്ങളാണ് നമുക്കാവശ്യം. ദൈവഭവനത്തിൻ്റെ അനുഭവം, ദൈവസ്നേഹത്തിൻ്റെ അനുഭവം, ദൈവകരുണയുടെ അനുഭവം, ദൈവ സാന്നിധ്യ സ്മരണയുടെ അനുഭവം, അവിടെയാണ് നമ്മൾ വസിക്കേണ്ടത്. ആ ദൈവാനുഭവത്തിൽ വളരുമ്പോൾ നമ്മൾക്ക് ധൈര്യമുണ്ടാകും, നാം ഭയപ്പെടുകയില്ല. സ്വർഗത്തെ ലക്ഷ്യമാക്കി നമുക്ക് ജീവിക്കാനുള്ള ശക്തിയും ചൈതന്യവും ദൈവം നമുക്ക് തരും. യേശു നമ്മോടൊപ്പമുണ്ട്. അവൻ്റെ വാക്ക് നമുക്ക് ശ്രവിക്കാം. യേശുവിൻ്റെ വാക്കുകളാണ് സുവിശേഷം, യേശുവിൻ്റെ പ്രവൃത്തികളാണ് സുവിശേഷം. നമുക്ക് സുവിശേഷം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ തനിമയെ അനുഭവിച്ചറിയാം, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകളെ അനുഭവിച്ചറിയാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സ്തുതി. നിങ്ങൾക്ക് നന്ദി.